കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം ഹരേ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എൻ്റെ അമ്മേ. ഓം ഹരേ നമോ കൃഷ്ണ ഭഗവതേ മാതാജി. വാസുദേവായ. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കജം കയരേ ഗിരിമത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യം ഈശ്വരം പരമാനന്ദമാധവം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യപാദായ നിധായികപ്രദായിനെ ഗൗരഗദാധാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശ്വന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാഗോവിന്ദൻ മംഗലാപുരത്തിന്റെ ശാസ്ത്രീയ കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിപ്പോ ഏതധ്യായ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടാമത്തെ അധ്യായത്തില് 8ാമത്തെ അധ്യായം പരമപദപ്രാപ്തി. പരമപദപ്രാപ്തി അല്ലെ, അല്ലെങ്കിൽ അക്ഷര ബ്രഹ്മയോഗം. ബ്രഹ്മയോഗം. അതിന് നമ്മൾ 14ാമത്തെ ശ്ലോകത്തില് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന വാക്കുകൂടെ വരുന്നുണ്ട്. അനന്യ ചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. ഇവിടെ 2 വാക്ക് പ്രത്യേകിച്ച് വരുന്നു. സതതം എന്നുള്ള ഒരു വാക്ക് വരുന്നു. നിത്യശ എന്നുള്ള 2 വാക്കുകൾ പ്രത്യേകിച്ച് വരുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞത് സതതം, ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു. സതതം എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും, നിത്യശ എന്ന് വെച്ചാൽ ദിവസവും എന്നുള്ളതാണ്. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എന്ന് വെച്ചാൽ 24 hours എന്നുള്ള. നിത്യശ എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ പറഞ്ഞു കുറച്ച് സമയം നമ്മൾ നാമം ജപിക്കാനൊക്കെ വേണ്ടി നമ്മൾ മാറ്റി വെക്കത്തില്ലേ. അപ്പൊ നിത്യവും നമ്മൾ കുറച്ച് സമയം പിന്നെ അതിനു വേണ്ടി മാത്രം അല്ലെ. എക്സ്ക്ലൂസീവ് നമ്മൾ പറയുമല്ല, ഇന്റർവ്യൂ ഒക്കെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ഇപ്പൊ ഭഗവാന് വേണ്ടി മാത്രം കുറച്ചു നേരം മാറ്റി വെക്കുന്നു. അതാണ് നിത്യവും ചെയ്യുന്ന കാര്യം അല്ലെ. മറ്റതെന്താണ്? സതതം എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും. അപ്പൊ എല്ലായ്പ്പോഴും അത് ആർക്ക് പറ്റും? ശുദ്ധഭക്തർ എല്ലായ്പ്പോഴും. അതേസമയം ഭൗതികതയെ നിൽക്കുന്ന നമ്മൾക്ക് എന്താ സാധിക്കുക? നിത്യശ, നിത്യവും കുറച്ച് സമയം ഭഗവാന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അത് എന്താണ്? അത് ആ സമയം ഭഗവാന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ബാക്കി സമയമൊക്കെ നമ്മൾ ഭഗവാന് വേണ്ടി തന്നെയാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലേ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് വേണ്ടി തന്നെ. ഇന്നലെ പറഞ്ഞല്ലോ, അർജുനൻ ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരുന്ന അസ്ത്രം വിട്ടാൽ ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും കൊള്ളും അല്ലെ. അതേപോലെ ആകരുത്. അതൊക്കെ ശുദ്ധഭക്തർക്ക് സാധിക്കും. അവർക്ക് ഒരേ സമയം ഭഗവാനെ ചിന്തിക്കാനും അതേപോലെ കർമ്മം ചെയ്യാനും പറ്റും. നമ്മളിപ്പോ ആരാണ്? സാധകരായതുകൊണ്ട് നമുക്കത് പറ്റത്തില്ല. നമുക്കതുകൊണ്ട് കുറച്ചു സമയം ഭഗവാന് വേണ്ടിയിട്ട് മാത്രം മാറ്റി വരും എന്നാണ്. അപ്പൊ ഇവിടെ ശുദ്ധഭക്തി സേവനവും പിന്നെ ഇതാണ് ആധ്യാത്മിക ലോകത്തിലുള്ള കാര്യവും ഇവിടെ പറയുന്നുണ്ട്. ശുദ്ധഭക്തി സേവനം ഭക്തി മാർഗത്തിലൂടെ എന്നാണ് ഈ വിഭാഗത്തിന്റെ പേര് വന്നിരിക്കുന്ന 16 വരെയുള്ള ശ്ലോകം. ഭക്തിയുടെ സേവനത്തിൽ നിരന്തരം ഏർപ്പെടുന്നതിലൂടെ കൃഷ്ണനെ വ്യതിചലിക്കാതെ സ്മരിക്കുന്ന ഒരാൾക്ക് ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്ത് നിന്ന് വളരെ ദൂരെയുള്ള ധാമം എന്ന് പറയുന്ന ഗോലോകം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിനും ബ്രഹ്മലോകത്തിനും എത്രയോ മില്യൺസ് ഓഫ് കിലോമീറ്റേഴ്സ് അകലെയാണ്. നമ്മൾ ഗോലോക ചാർട്ട് പഠിച്ചപ്പോ പറഞ്ഞിരുന്നു. ഞാൻ എത്ര കിലോമീറ്റർ എന്ന് കറക്റ്റ് ഇപ്പൊ ഓർക്കുന്നില്ല. വേണമെങ്കിൽ ഒരു ദിവസം ഗോലോക ചാർട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ എടുക്കാം. ഞാൻ അപ്പൊ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഹരേ കൃഷ്ണ. അപ്പോ അതാണ് ആ ധാമത്തിൽ നമ്മൾ അതേപോലെ പഠിച്ചു. നമ്മൾ എപ്പോഴാണോ ഭഗവാനെ ഓർക്കുന്നത് അപ്പോഴെല്ലാം ഭഗവാൻ ധാമത്തിൽ നിന്ന് നമ്മുടെ അടുത്തെത്തും. വളരെ വിദൂരസ്ഥനാണെങ്കിലും പിന്നെന്താണ് അതെന്താണ് സമീപസ്ഥനാണ്. സാമീപ്യനാണ്. സാമീപ്യനാണ് അല്ലെ. അപ്പം വിദൂരതയിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോ ഭഗവാൻ നമ്മുടെ അടുത്ത് ഓടിയെത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ആ സതതം എല്ലായ്പ്പോഴും ഒരു ബ്രഹ്മചാരി. അപ്പൊ അവർക്ക് എന്താണ് എപ്പോഴും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ് അല്ലെ. അപ്പൊ ഭഗവാന് കിട്ടാനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നു അനന്യ ചേതഹ എന്ന് വെച്ചാൽ വേറൊരു ചിന്തയും ഇല്ലാതെ ഭഗവാനെ മാത്രം ചിന്തിക്കുന്നതാണ് അനന്യ ചേതഹ എന്ന് പറയുന്ന. എല്ലാ പ്രവൃത്തികളും എന്താണ് ഭഗവാന്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുന്ന അവരായിരിക്കും ശുദ്ധ ഭക്തർ. അവർ എന്തെങ്കിലും മുക്തി പോലും ആഗ്രഹിക്കത്തില്ല എന്നാണ്. കാരണം എന്താ അവര് പറയുന്നത്, നരകത്തിൽ പോയാലും വേണ്ടില്ല, പക്ഷെ ഭക്തിയുത സേവനം ചെയ്താൽ മതി. അതല്ലേ ഗോപികമാർ ചെയ്തത്. ഭഗവാന് തലവേദന വന്നു എന്ന് പറഞ്ഞപ്പം ഭക്തയുടെ പാദധൂളി വേണമെന്ന് പറഞ്ഞപ്പം പത്നിമാര് പോലും കൊടുത്തില്ല അല്ലെ. അതേസമയം ഗോപികമാര് പറഞ്ഞ എന്താണ്, ആ കൃഷ്ണൻ തലവേദനയാണ്, നമ്മുടെ ധൂളി വേണം, പാദധൂളി വേണം, എത്ര വേണേലും എടുത്തോളൂ, ഞങ്ങൾക്ക് നരകത്തിൽ പോയാലും ഒരു പ്രശ്നമില്ല, ഭഗവാന്റെ കൃഷ്ണന്റെ തലവേദന മാറിയാൽ മതി എന്നാണ് അവര് പറഞ്ഞത്. അവര് ഭഗവാൻ എന്നല്ലല്ലോ പറയുന്നത് അല്ലെ, അവർക്ക് ശ്രീകൃഷ്ണൻ എന്നേ ഉള്ളൂ. അപ്പൊ ശ്രീകൃഷ്ണന്റെ തലവേദന മാറിയാൽ മതി എന്നാണ്. അപ്പൊ അതാണ് ശുദ്ധ ഭക്തരുടെ പ്രത്യേകത. അപ്പൊ അവരെന്താണ് നരകത്തിലായാലും വേണ്ടില്ല, ഭക്തിയുത സേവനം ചെയ്താൽ മതി എന്നാണ്. അവരാരായിരിക്കും? നിഷ്കാമറായിരിക്കും അല്ലെ. അവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, ഫലം ഇച്ഛിക്കുന്നില്ല. അവർക്ക് എന്ത് കിട്ടും? ശാന്തി ലഭിക്കുകയും ചെയ്യും. പിന്നെ ഒരുപാട് നമ്മളെന്താണ് അവരുടെ ബുദ്ധിയും മനസ്സും സദാ കൃഷ്ണനിലാണ്. ബുദ്ധി എന്ന് പറയുമ്പം അവര് ബുദ്ധിപരമായിട്ടായിരിക്കും പെരുമാറുന്നത് അല്ലെ. അപ്പൊ അവര് ഏത് ശരി ഏത് തെറ്റ് എന്നൊക്കെ മനസ്സിലാക്കിയായിരിക്കും. ഭഗവാൻ നമുക്ക് ആവശ്യത്തിന് ബുദ്ധി തന്നിട്ടുണ്ട്, പോലെ വിനിയോഗിക്കാനായിട്ട് അല്ലെ. അപ്പൊ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് ഭഗവാൻ ബുദ്ധിമാനാണല്ലോ. സുഹൃത്തുക്കൾ ബുദ്ധിമാന്മാരെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അവരാണ് മഹാഭാഗവതരൊക്കെ ആകുന്നത് എന്നും പഠിച്ചു. അതേപോലെ മനസ്സ് വൈകാരികമായിട്ട് നമ്മൾ ഇമോഷണലായിട്ട് നമ്മളുടെ മനസ്സിൽ എപ്പോഴും ആരുണ്ടാകും? ഭഗവാൻ ഉണ്ടായിരിക്കും. അത് ഉദാഹരണമൊക്കെ പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു അവസാനത്തെ 12 വർഷക്കാലം ഏതായിരുന്നു? ആ ഭഗവാനെ മാത്രം ചിന്തിച്ചിരുന്ന ആളായിരുന്നു എന്നാണ് പറയുന്നത്. 48 വർഷത്തിൽ അവസാനത്തെ 12 വർഷം ഭഗവാനെ മാത്രം, ആരുമായിട്ടും അധികം ക്ലോസ് ആയിട്ടുള്ള ഭക്തരുമായിട്ട് മാത്രം ഇടപഴകുന്നു, അല്ലാതെ ആരുമായിട്ടും ബന്ധപ്പെട്ടിരുന്നില്ല എന്നാണ്. അപ്പൊ അദ്ദേഹം ചെയ്തത് ഭക്ഷണം പ്രസാദം കഴിക്കുന്നതൊക്കെ എന്തായിരുന്നു? മെക്കാനിക്കൽ ആയിട്ടാണ്. എന്ത് കഴിക്കുന്നു എന്നുള്ളതൊന്നും ശ്രദ്ധിക്കത്തില്ല. ആദ്യമൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നായിരുന്നു അല്ലെ ചൈതന്യ മഹാപ്രഭു. അപ്പൊ അതേസമയം പിന്നീട് എന്താണ്, എന്ത് കഴിക്കുന്നെന്ന് പോലും ശ്രദ്ധിക്കാതെ മെക്കാനിക്കലായിട്ട് കഴിക്കുക. ആ സമയം മൊത്തവും ഭഗവാന്റെ ചിന്തയിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ എവിടെ ആയിരുന്നാലും ഈ ശുദ്ധ ഭക്തർ എവിടെ ആയിരുന്നാലും അവിടെ ഗോലോക വൃന്ദാവനം എന്നാ പറയുന്നത് അല്ലെ. അത് ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ കേട്ടതാണ്. ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ പോകാനായിട്ട് പോയപ്പം വഴിതെറ്റിച്ച് സനാതന ഗോസ്വാമിയും ശാന്തിപൂരിലേക്ക് പറഞ്ഞു വിട്ട് അല്ലെ. അദ്വൈത ആചാര്യന്റെ ഗ്രഹം അല്ലെ, വെസ്റ്റ് ബംഗാൾ അല്ലെ, ശാന്തിപൂർ, അവിടേക്ക് പറഞ്ഞു വിട്ട്. അപ്പൊ അവിടെ യമുന എന്നും പറഞ്ഞിട്ട്, അപ്പൊ എന്താണ് അവിടെ ചെന്നപ്പോ എന്താണ്, ഗംഗയാണ് കാണുന്നത് അല്ലെ. അപ്പൊ ഇത് ഗംഗയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അദ്വൈതാചാര്യ സനാതന ഗോസ്വാമിയും പറഞ്ഞതിന്റെ അങ്ങ് എവിടെയാണോ അവിടെ വൃന്ദാവനമാണ്. അപ്പൊ ഇവിടെ ഇത് യമുന തന്നെയാണ്. ഗംഗ ആണെങ്കിലും അതെന്താണ്, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഏത് നദിയാണ് അത് ഗംഗ ഏറ്റവും ഇഷ്ടം അതാണ് യമുനയല്ലേ ഭഗവാന് വൃന്ദാവനത്തിലൂടെ ഒഴുകുന്നത്. അപ്പൊ അത് യമുന തന്നെയാണ്. പിന്നെ എന്താണ്, അങ്ങ് എവിടെയാണോ അതവിടെ വൃന്ദാവനവും തന്നെയാണ്. അപ്പൊ അതേപോലെ തന്നെ ശുദ്ധഭക്തർ എവിടെയാണോ അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ എന്താണ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ ആരെയും ഹരിദാസ് ഠാക്കൂർ മുസ്ലിമാണ് അല്ലെ. അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അദ്ദേഹം തന്നെ മരണം സ്വതി ശരീരം ഉപേക്ഷിച്ചപ്പോ ഏതെന്തായാലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ആളാണ് അല്ലെ. 3,33,000 പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം ഒരു ദിവസം ജപിക്കുന്ന ആളിന് ചൈതന്യ മഹാപ്രഭു തന്നെ
എന്താ എടുത്തുകൊണ്ട് പോയാണ് സംസ്കരിച്ചതെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശുദ്ധഭക്തനായിരുന്നു ഹരിദാസ് ഠാക്കൂർ എന്നാണ്. അങ്ങനെയുള്ള ഏതു നേരവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും മറക്കത്തില്ല. ഭഗവാന്റെ ഹൃദയത്തിൽ അവ എപ്പോഴും വാഴുന്നു. അപ്പൊ ഭഗവാൻ ശുദ്ധഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാനും ഭഗവാന്റെ ഹൃദയത്തിൽ ശുദ്ധഭക്തനും വാഴുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, യോഗികൾക്ക് അവസാന ഘട്ടത്തില് ഭക്തിയിൽ വന്നാൽ അവർക്ക് എന്ത് കിട്ടും? ഭഗവാനെ ലഭിക്കാനായിട്ട് ഇടയാകും എന്നാണ് നമ്മൾ ഇവിടെ പഠിച്ചു വരുന്നത് അല്ലെ. യോഗ മിശ്ര ഭക്തിയാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പൊ യോഗയിലാണെങ്കിലും അവസാന ഘട്ടമാകുമ്പോ അവരേതിലോട്ട് മാറും? ഭക്തിയിലോട്ട് മാറും അല്ലെ. ഏത് ധ്യാന അവസ്ഥയിലെത്തുമ്പോ അല്ലെ. ധാരണാവസ്ഥ മുതൽ അവർ ക്രമേണ ഭഗവാനിലേക്ക് പോകും. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് കിട്ടാം? ഭഗവത്ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും നല്ല യോഗ ഏതാണ്? ഭക്തി യോഗയാണ് എന്നാണ് പറയുന്നത് അല്ലെ. യോഗികൾക്കാണെങ്കിൽ ഒരു ആഗ്രഹം കാണും, ഏതാ? അഷ്ടസിദ്ധികൾ കിട്ടണമെന്നുള്ള ആഗ്രഹം കാണും. അഷ്ടസിദ്ധികളൊക്കെ അറിയാലോ അല്ലെ. അണിമാര്, ലഘുമയൊക്കെ അതൊക്കെ അറിയാലോ. പേരുകളൊക്കെ പഠിച്ചു വെച്ചോണം, എന്താണെന്നും പഠിച്ചു വെക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കും അവരുടെ ആഗ്രഹം. ജ്ഞാനിയാണെങ്കിലോ ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടണം, അങ്ങനെ അതായിരിക്കും അവരുടെ ഒരു ആഗ്രഹം. അവർക്ക് ബ്രഹ്മനിലയിക്കണം എന്നുള്ള ആഗ്രഹമായിരിക്കും. കർമ്മികൾക്കാണെങ്കിലോ ഇന്ദ്രിയ സുഖത്തിൽ നിന്ന് ഇന്ദ്രിയ സുഖം ആസ്വദിക്കണം അല്ലെ. അതായിരിക്കും കർമ്മകാണ്ഡത്തിലുള്ളവരുടെ ലക്ഷ്യം. അപ്പൊ ഇവർക്കെല്ലാം ഓരോ പ്രത്യേക ആഗ്രഹങ്ങളുണ്ട്. അതേസമയം ശുദ്ധഭക്തരാണെങ്കിലോ അവർക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. ഭഗവാനെ തൃപ്തിപ്പെടുത്തുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഭഗവത് സേവനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് വൈകുണ്ഠത്തിലോ ഗോലോക വൃന്ദാവനത്തിലോ ഒക്കെ പോകാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ 14ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അടുത്ത 15ാമത്തെ ശ്ലോകത്തില് മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാനുപന്തി ആപനുപന്തി മഹാത്മാന സംസിദ്ധം പരമാം ഗതാഹ ആപനുവന്തി. അതാണ് നാപ്നുവന്തി എന്ന് കിടക്കുന്നത്. നാപ്നുവന്തി പിരിച്ചു പറയുമ്പോ ആപനുവന്തി എന്നാണ്. മഹാത്മാന സംസിദ്ധിം പരമാഗത. ഈ പടം ആരുടെ പടമാണെന്ന് പറയാമോ? രണ്ട് വിമാനങ്ങൾ ആര് പോവുകയാണ് ഈ രണ്ട് വിമാനത്തില്? ഒന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാജകുമാരനാണ്. ആരാണ്? ധ്രുവ രാജകുമാരൻ അല്ലെ. ധ്രുവ മഹാരാജാവ് പിന്നീട് മഹാരാജാവായി അല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതാരാണ്? അദ്ദേഹത്തിന്റെ മാതാവ്. പേരെന്താ? സുനീതി. സുനീതി. അപ്പൊ രണ്ടുപേരും ധ്രുവ മഹാരാജാവിനെ വിമാനത്തിൽ കയറ്റിയപ്പം മഹാരാജാവ് പറഞ്ഞ എന്താണ്? ഞാൻ ഒറ്റയ്ക്ക് വരുന്നില്ല എന്ന്. അപ്പൊ പറഞ്ഞ് അടുത്ത വിമാനത്തില് ഉദ്ദേശിച്ച ആളുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരാണ്? മാതാവാണ് രാജകുമാരനെ ഏതിലോട്ട് കൊണ്ടുവന്നത്? ഭഗവാനിലേക്ക് കൊണ്ടുവന്ന ആളല്ലേ. നല്ല ഉപദേശം കൊടുത്ത്, സദുപദേശം കൊടുത്ത്, അങ്ങനെയാണ് ഭഗവാനെ അന്വേഷിച്ചിറങ്ങിയത് അല്ലേ. അപ്പൊ അമ്മയും കൂടെ കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭക്തിയുണ്ട്. എന്താണ്? ഭക്തിയോഗം കൊണ്ട് തന്നെ പ്രാപിച്ച മഹാത്മാക്കൾ. അല്ലാതെ വേറൊരു കാര്യം പറഞ്ഞാലും വരുന്നുണ്ട്, അതും പറയാൻ. പൃഥു മഹാരാജാവും അങ്ങനെയായിരുന്നു. പൃഥു മഹാരാജാവിന്റെ ഭാര്യ ആരാണ്? അർച്ചി അല്ലെ. രണ്ടുപേരും ഒരേ സമയത്ത് ജനിച്ചതാണ്. രണ്ടുപേരും ഒരുമിച്ച് ജനിച്ചതാണ്. പൃഥു മഹാരാജാവും ഭാര്യ അർച്ചിയും. അപ്പൊ രണ്ടുപേരും കൂടെയാണ് ജനനം വന്നത്. ഏതാ? ആരുടെ കൈയാ കടഞ്ഞത്? വേണൻ അല്ലെ. വേണൻ. അപ്പൊ അപ്പോഴും രണ്ടുപേരും ഏതാണ് പോയി ഒരുമിച്ച. പക്ഷെ ഒരേ വിമാനത്തിലല്ല പോകുന്നത്, എല്ലാം രണ്ട് വിമാനങ്ങളിലായിട്ടാണ് പോകുന്നത്. അപ്പൊ ആത്മാവ് അതിന് വ്യക്തിത്വം ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അപ്പൊ പ്രത്യേകമാണ് ധ്രുവനും മാതാവ് പോയതും. അതേപോലെ ഇവിടെ പൃഥു മഹാരാജാവും അർച്ചിയും രണ്ട് വിമാനത്തിലായിട്ടാണ് പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ ലോകങ്ങളിലൂടെയും കടന്നു പോയപ്പോ അവരെല്ലാം പറയുന്നുണ്ട് അവരെത്ര ഭാഗ്യവാന്മാരാണ് രണ്ടുപേരും. ധ്രുവ മഹാരാജാവും മാതാവും ആയാലും അതേപോലെ പൃഥു മഹാരാജാവും പത്നി അർച്ചി ആയാലും എല്ലാ ലോകങ്ങളിലും നിന്നും എല്ലാവരുടേതും അവര് പുകഴ്ത്തുകയായിരുന്നു ചെയ്തതെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ശുദ്ധഭക്തിയുടെ ഫലം എന്ന് പറയുന്നത്. കൃഷ്ണനെ നേരിട്ട് അനുഭവിക്കാനായിട്ട് അവർക്ക്
സാധിക്കുന്നു, അവർക്ക് പൂർണ്ണത കൈവരിച്ച് ഭഗവാനെ പ്രാപിക്കുന്നു എന്നാണ്. വൈകുണ്ഠത്തിൽ നിന്ന് ഭൂമിയാകുന്ന ദുഃഖാലയത്തിലേക്ക് അവർക്കിനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. ഭഗവാന്റെ ലോകത്തെ നമ്മൾ പറയുന്നത് അവ്യക്ത ലോകം. കാരണം എന്താ? അവ്യക്ത ലോകം എന്ന് പറയാൻ കാരണം എന്താ? നമ്മുടെ ദൃഷ്ടികൾക്ക് കാണാൻ സാധിക്കുന്നതല്ല, അല്ലെ? അതുകൊണ്ടാണ് അതിന് പരമോന്നത ലോകത്തെ വേദങ്ങൾ പറയുന്നത് അവ്യക്ത ലോകം എന്നാണ് പറയുന്നത്. അതെന്താണ് ലോകം? ഇതാണ് പരമഗതി കിട്ടുന്ന ക്ഷരമില്ലാത്ത നാശമില്ലാത്ത പരമോന്നത ലക്ഷ്യസ്ഥാനമാണ് ശുദ്ധഭക്തരുടെ. ഇത് വേദങ്ങൾ പറയുന്നതാണ്. അക്ഷര പരമഗതി എന്ന് പറയുന്ന അക്ഷര പരബ്രഹ്മ ലോകമാണ്. അതായത് ക്ഷരമില്ലാത്ത നാശമില്ലാത്ത പരമോന്നത ലക്ഷ്യസ്ഥാനമാണ് ഓരോ ശുദ്ധഭക്തന്റെയും. അത് പരമധാമം, അത് എന്താണ്? പരമപദം എന്ന് പറയുന്നു. അപ്പൊ അത് ബ്രഹ്മലോകം വരെയുള്ള ഭൗതിക ലോകത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഈ ഏതാണ്? അക്ഷരബ്രഹ്മ ലോകം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അടുത്തതില് 16-ാമത്തതില് പറയുന്നുണ്ട് എന്താണ് വ്യത്യാസം എന്ന് പറയുന്നു. ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള വ്യത്യാസം. ആ ബ്രഹ്മഭുവനാത് ലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അവർക്ക് എന്താണ്? പിന്നെ ഒരു പുനർജന്മം ഉണ്ടാകുന്നില്ല. ബ്രഹ്മലോകം വരെയുള്ള ലോകം നരകം മുതല് പാതാളം, അതിന് മുകളിൽ പാതാളം, അത് മുതല് ഇനി ബ്രഹ്മലോകം വരെയുള്ള 14 ലോകങ്ങളും എന്ത് തന്നെയാണ്? ഭൗതിക ലോകമാണ്. അവിടെ എല്ലാം ദുഃഖങ്ങളുണ്ട്. ഇവിടെ ചിത്രം കാണിച്ചിരിക്കുന്നു ദേവലോകത്ത്. ഉത്കൃഷ്ട ലോകത്താണെങ്കിൽ എന്ത് ചെയ്യുന്നു? അവിടെയും ദേവന്മാർ തമ്മിൽ, നമുക്കറിയാം ഇന്ദ്രൻ എപ്പോഴും അസൂയാണ്, അല്ലെ? പിന്നെ ദേവന്മാരും അസുരന്മാരുമായിട്ട്, അസുരന്മാർ പലപ്പോഴും ദേവലോകം ആക്രമിക്കുന്നുണ്ട്, പിടിച്ചടക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ അവിടെ എപ്പോഴും യുദ്ധമാണ്. പിന്നെ ഒരിക്കലെന്താണ്? ഭഗവാനും അതുപോലെ തന്നെ ശിവഭഗവാനും തമ്മിൽ യുദ്ധം നടന്നു, അല്ലെ? ശിവനും വിഷ്ണുവും തമ്മിൽ യുദ്ധം, ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുകയുണ്ടായിരുന്നു. ശിവഭഗവാനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? ഉന്നത ലോകത്തിലും എന്തുണ്ട്? സ്വർഗം തുടങ്ങിയ ഉന്നത ലോകത്തിലും എന്തുണ്ട്? സമാധാന കുറവുണ്ട്, യുദ്ധമുണ്ട്. പിന്നെ ഭൂമിയിലാണെങ്കിൽ അതേ ഉള്ളൂ, അല്ലെ? എപ്പോഴും പ്രശ്നങ്ങളാണ്, യുദ്ധവും, അല്ലെ? ആറ്റം ബോംബും അതും ഇതും ഒക്കെ ആയിട്ട് ഭൂമിയും. ഇതെന്താ കാണിച്ചിരിക്കുന്നത്? അധമ ലോകം, താഴോട്ട്. ഇത് ഭൂമി നടുവില് ഉന്നത ലോകം അങ്ങോട്ട് പോകുന്നു. ഇത് അധമ ലോകം. അവിടെയും എന്താണ്? നരകം എന്ന് പറയുന്നത് വേദന മാത്രം. അതിന് താഴെയുണ്ട് നരകലോകങ്ങൾ. അപ്പം താഴോട്ടുള്ള ലോകങ്ങൾ അധമ ലോകങ്ങളായാലും നരക ലോകങ്ങളായാലും എല്ലാം എന്ത് തന്നെയാണ്? ദുഃഖം ഉള്ളതാണ്. ഭൂമിയും ദുഃഖം തന്നെയാണ്. ഉന്നത ലോകങ്ങളിലും ചിലർ പലപ്പോഴും യുദ്ധം തുടങ്ങിയവ നടക്കാറുണ്ട്. എന്നാ വെച്ചാൽ ഇതെല്ലാം ഭൗതിക ലോകത്ത് വരുന്നത് കൊണ്ട്. അതേസമയം ആധ്യാത്മിക ലോകത്ത് ഇതൊന്നുമില്ല. വൈകുണ്ഠങ്ങൾ, ലക്ഷക്കണക്കിനുള്ള വൈകുണ്ഠത്തിലും അതേപോലെ തന്നെ ഗോലോക വൃന്ദാവനത്തിലും എപ്പോഴും ശാന്തിയും സമാധാനവും ഒക്കെയാണ്. അതിന്റെ ലിസ്റ്റ് വരുന്നുണ്ട്, നമുക്കത് നോക്കാം. അവിടെ എന്താണ്? ബ്രഹ്മലോകം വരെയുള്ളിടത്ത് ദുഃഖാലയം എന്ന് പറയാൻ കാരണം ഒരുപാട് അശാന്തിയുണ്ട്. ജനന മരണ ചക്രം, അല്ലെ? അതാണ് പ്രധാനമായിട്ട്. 84 ലക്ഷം യോനികളിലൂടെ കടന്നു പോകുന്നു. ഏത് യോനിയാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നതെന്നുള്ളത് നമ്മുടെ കർമ്മം അനുസരിച്ചിരിക്കുക. അപ്പൊ നമുക്കും ഏതാണ് നല്ല ജന്മം കിട്ടുമെന്ന് ആശിക്കാനായിട്ട് എപ്പോഴും സാധിക്കത്തില്ല. ഒരു ഭക്തന് വേണമെങ്കിൽ ആശിക്കാം, ഭക്തൻ ആഗ്രഹിക്കത്തുമില്ല, അല്ലെ? അതാണ് ശുദ്ധ ഭക്തന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവർക്ക് നല്ല ജന്മങ്ങൾ കിട്ടും. അധോലോകത്തും 28 നരകങ്ങളിലും എവിടെയാണെങ്കിലും വേദന കൃഷ്ണാവബോധത്തിലൂടെ അവർക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. എല്ലാ ലോകവും ഒരുപോലെ അല്ല. മഹാബലി എവിടോട്ടാ പോയത്? ഹരേ കൃഷ്ണ. പാതാളത്തിലേക്ക്. അതാണ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടും പാതാളം എന്നാണ് അതെല്ലാം സുതലം എന്ന് പറയുന്നത്. നമ്മൾ ഭഗവത്ഗീത ഇത്രയും ഭാഗവതം പഠിച്ചിട്ടും നമ്മള് മഹാബലി പോയത് സുതലം, അതലം, വിതലം, സുതലം, മഹാതലം, രസാതലം, തലാതലം,
പിന്നെ ലാസ്റ്റില് പാതാളം, അത് കഴിഞ്ഞിട്ടാണ് നരകം. അപ്പൊ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നുള്ളത് നമ്മൾ പണ്ട് പറഞ്ഞ കാര്യമാണ്. അത് ഇപ്പൊ പറഞ്ഞു എന്താണ് പഠിച്ചു. ഇപ്പം എന്താണ് സുതലം എന്ന് പറയുന്നത് സ്വർഗലോകത്തെക്കാൾ മെച്ചപ്പെട്ട സ്ഥലമാണ്. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഭഗവാൻ തന്നെ അവിടെ പാറാവുകാരനായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ആരാണ് സ്വർഗമൊക്കെ നിർമ്മിച്ച ആരാണ്? അവിടുത്തെ ആർക്കിടെക്ട് ആരാണ്? മയൻ അല്ലെ? അതെ. അപ്പൊ അദ്ദേഹമാണ് ഇവിടെ ഈ സുതലമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ ഏറ്റവും നല്ല ഒരു ശില്പിയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അത് കാരണം എന്താണ്, സ്വർഗലോകത്തെക്കാൾ മെച്ചമാണ്. പിന്നെ ഏതാണ്, സ്വർഗത്തിലെ ഇന്ദ്രന്റെ ടേൺ കഴിയുമ്പോൾ അടുത്ത ആർക്കവിടെ ഇന്ദ്രാധിപതിയാകാനായിട്ട് സാധിക്കും? മഹാബലിക്ക്. അങ്ങനെ വാക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വർഷങ്ങൾ എടുത്തു അല്ലേ. അപ്പൊ നമ്മള് ബ്രഹ്മാവിന്റെ ഈ യുഗങ്ങളെല്ലാം കഴിയണ്ടേ. അപ്പൊ ഒരു കൽപ്പം നമ്മളിനി പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത മന്വന്തരത്തിലൊക്കെ ആയിരിക്കും അത് വരിക. പക്ഷെ അപ്പോഴത്തേക്ക് മഹാബലിക്ക് അവിടെ എത്താം. ഇന്ദ്രൻ എന്ന് പറയുന്നതും ബ്രഹ്മാവെന്ന് പറയുന്നതും എല്ലാം തസ്തികകളാണ്. പ്രൈം മിനിസ്റ്റർ, പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത് പോലെ തസ്തികകളാണ്. അപ്പൊ അതുകൊണ്ട് നല്ല മനുഷ്യന് വേണമെങ്കിലും ആരാകാം? ബ്രഹ്മാവാകാം എന്നുള്ളത്. ബ്രഹ്മാവിന് യോഗ്യനായിട്ടുള്ള ആളില്ലെങ്കിൽ ഭഗവാൻ തന്നെ ബ്രഹ്മാവായിട്ട് മാറും. ബ്രഹ്മാവിന്റെ ജോലി കർത്തവ്യം ചെയ്യാം. അതാണ് അവിടെ കർത്തവ്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഓരോരുത്തരും. ഇന്ദ്രനും എല്ലാ ദേവന്മാരും അങ്ങനെ തന്നെയാണ് വരുന്നത്. അതാണ് 16-ാമത്തതില് നമ്മൾ പഠിക്കുന്നത്. ഏതാണ് 16-ല് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അധോലോകം, ഉയർന്ന ലോകം, അതിലെത്തിപ്പെടാനായിട്ട് ഈ അധോലോകത്തുള്ളവർക്കും എല്ലാവർക്കും സാധിക്കുമെന്നാണ് പറയുന്നത്. അവിടെ പല യജ്ഞങ്ങളും ഒക്കെ പറയുന്നുണ്ട്. മുഴുവനും വേണ്ട. ചാണ്ടോക്യോപനിഷത്തിലൊക്കെ പഞ്ചാഗ്നി യജ്ഞം എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ ചെയ്ത് നരകത്തിലുള്ളവർക്കും അല്ലെങ്കിൽ അധോലോകത്തുള്ളവർക്കും ഒക്കെ ബ്രഹ്മലോകത്തെത്താം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിതൊന്നും വേണ്ട. നമുക്ക് എന്തുമാത്രം മതി? കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയുത സേവനം ചെയ്താൽ മതി. നമുക്കെന്താണ്, എവിടെ എത്താം? എളുപ്പ വഴിയുണ്ട്. ലാഡറിലൊന്നും കയറണ്ട, ലിഫ്റ്റ് വഴി നമുക്ക് പോകാം. ഏത് മാത്രം മതി? ശുദ്ധ ഭക്തിയില് ഭഗവാനെ സേവിച്ചാൽ മാത്രം മതി. അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത 17 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങളില് ഭൗതിക ആധ്യാത്മിക ലോകങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ലോകം നിരന്തരം സൃഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെയും നാശത്തിന്റെയും ഈ മഹാസമുദ്രത്തിനപ്പുറം കൃഷ്ണന്റെ ധാമം സ്ഥിതി ചെയ്യുന്നു. അവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നു. അചഞ്ചലമായ ഭക്തിയാൽ നമുക്ക് അവിടെ എത്തിപ്പെടാനായിട്ട് പറ്റും. അതാ ഗോലോക ചാർട്ട് നമുക്ക് പഠിക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ ഏത് ഭൗതിക ലോകം, അതേപോലെ അതിന് മുകളിലുള്ള ആധ്യാത്മിക ലോകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ 17-ാമത്തെ ശ്ലോകം നോക്കാം. സഹസ്രയുഗ പര്യന്തം അഹയത് ബ്രഹ്മണോ വിദുഹോ രാത്രിയുഗ സഹസ്രാന്തം തേ അഹോരാത്ര വിദോ ജനാഹ അവ്യക്താദ്വ്യക്തയ സർവ പ്രഭവന്തി അഹരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തേ തത്രൈവ അവ്യക്ത സംജകേ. അവ്യക്തം എന്ന് പറയുന്നത് നമ്മുടെ നഗ്ന ദൃഷ്ടിയാ കാണാൻ പറ്റാത്ത ധാമത്തിനാണ്. ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയതേ രാത്ര്യാഗമേ അവശപ്പാത പ്രഭവതി അഹരാഗമേ പര തസ്മാഭവോ അന്യോ അവ്യക്തോ അവ്യക്താത് സനാതനഃ യസ സർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി. അവ്യക്തോ അക്ഷര ഇത്യുക്ത തമാഹു പരമാം ഗതിം യം പ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. പുരുഷ സ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യാതു അനന്യയാ യസ്യ അന്തസ്ഥാനി ഭൂതാനി യേന സർവം ഇദം തദം. ഞാൻ ഒരുമിച്ച് അങ്ങ് വായിച്ചെന്നേ ഉള്ളൂ. അപ്പോ ഇവിടെ എന്താണ്, ഭൗതിക ലോകം എന്ന് പറയുന്നത് സൃഷ്ടി നടക്കുകയും പിന്നെ എന്താണ്, സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു അല്ലെ. സൃഷ്ടി സംഹാരം ഇങ്ങനെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് ബ്രഹ്മലോകം മുതൽ
ഏതുവരെ നരകം വരെയുള്ള ലോകങ്ങൾ. വീണ്ടും വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനാശാഗമത്തിൽ അവയെല്ലാം നിസ്സഹരായി നശിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് സ്ഥായിയായിട്ടുള്ളതല്ല, ശാശ്വതമല്ല, നാശം സംഭവിക്കുന്നതാണ്. അതൊരു താൽക്കാലിക ലോകവും കൂടെയാണ്. എന്തുകൊണ്ട് അത് താൽക്കാലികം എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ 100 വർഷം തികയുമ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യുന്നു, മൊത്തത്തില് എന്ത് ചെയ്യുന്നു, മഹാപ്രളയത്തില് എന്താ അവസാനത്തെ പ്രളയം, മഹാപ്രളയത്തില് അതെവിടെ പോകുന്നു, തിരിച്ച് ഏതാണ് കാരണോദകശായി വിഷ്ണുവിൽ ലയിക്കുന്നു. അപ്പൊ മഹാപ്രളയം ബ്രഹ്മാവിന്റെ 100 വർഷം, അതെത്ര എത്ര മനുഷ്യവർഷമാണ് 100 വയസ്സെന്ന് പറയുന്നത്? 311.04 ട്രില്യൺ മനുഷ്യ വർഷമാണ്. 311.04 ട്രില്യൺ മനുഷ്യ വർഷമാണ് ബ്രഹ്മാവിന്റെ ഒരായുസ് എന്ന് പറയുന്നത്. എന്താണ് കൽപ്പം? പഠിച്ചു കഴിഞ്ഞതാണ്. കൽപ്പം എന്താ? ബ്രഹ്മാവിന്റെ ഒരു പകല്. ബ്രഹ്മാവിന്റെ ഒരു പകല്. അതെത്ര വർഷം മനുഷ്യ വർഷമാണ്? 1000 അപ്പൊ 1000 വർഷം ആകുമ്പോ പ്രളയം വരുമോ? ഇല്ല, ഒരു ചതുർയുഗങ്ങൾ 4 ചതുർയുഗങ്ങൾ ചേരുമ്പം 4 തന്നെയാണ് ചതുർ അല്ലെ? അപ്പൊ അവിടെ റെപ്പറ്റീഷൻ വേണ്ട. ചതുർയുഗം. ചതുർയുഗം. 4 യുഗം. 4 യുഗം. 4 യുഗം ഏതൊക്കെയാണ്? ഏതൊക്കെ 4 യുഗം? കൃതം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ദ്വാപരയുഗം, കലിയുഗം. നമ്മൾ വർഷം കണക്കാക്കുന്ന കലിയുഗത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ യുഗം കലിയുഗം. ഇതിന്റെ കാലാവധി എത്രയാണ്? 4,32,000. 4,32,000 ആണ് കലിയുഗത്തിന്റെ കാലാവധി. അതില് ഇപ്പോഴും എത്ര കഴിഞ്ഞു? 5,127 വർഷം കഴിഞ്ഞു എന്ന് പറയാം അല്ലെ? അപ്പൊ എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയും 5000 വർഷം കഴിഞ്ഞു എന്ന് പറയും അല്ലെ? എന്താണെങ്കിലും 4,32,000 5,127 28 വരും. അത് കഴിഞ്ഞിട്ട് വരുന്ന ബാക്കി വർഷങ്ങൾ കലിയുഗത്തിൽ കിടപ്പുണ്ട്. ആ കലിയുഗത്തിന് 4,32,000 അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ ദ്വാപരയുഗം കിട്ടും. കലിയുഗത്തിന് 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ ത്രേതായുഗത്തിന്റെ വർഷം കിട്ടും, കാലപരിധി കിട്ടും. കലിയുഗത്തിന് 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ ഏതാണ്? സത്യയുഗത്തിന്റെ അല്ലെ? സത്യയുഗത്തിന്റെ അല്ലെങ്കിൽ കൃതയുഗത്തിന്റെ കാലം കിട്ടും. ഈ 4ഉം കൂടെ കൂട്ടിച്ചേർക്കുമ്പോഴാണ് ചതുർയുഗം വരുന്നത് അല്ലെ? ഈ ചതുർയുഗം 1000 ചക്രങ്ങൾ കഴിയുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുക. അത് അപ്പൊ കിട്ടുന്നതിന് 1000 കൊണ്ട് നമ്മൾ ഗുണിക്കണം വീണ്ടും. അപ്പൊ ഏതാണ്? 4,32,000 ഇൻറ്റു 4,32,000 ഇൻറ്റു 1, 4,32,000 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 4 ഇൻറ്റു 1000. മനസ്സിലായില്ല? അപ്പൊ 1000 ഏതാണ്? ചതുർ ചക്രം എന്നാണ് അവിടെ വരുന്നത്. ചക്രം എന്ന് വെച്ചാൽ ചതുർയുഗം 1000 തവണ റിപ്പീറ്റ് ചെയ്യും അല്ലെ? അപ്പൊ അപ്പോൾ കിട്ടുന്ന എമൗണ്ട് ആണ്, വർഷം ആണ്, മനുഷ്യവർഷമാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ. ആ ഒരു പകൽ കഴിയുമ്പോൾ ഒരു സന്ധ്യ വരും. ആ സന്ധ്യ ആകുമ്പോൾ എന്താണ്? ഭാഗികമായിട്ട് എല്ലാം പോകത്തില്ല. ഭൂമി, പിന്നെ അതിന് തൊട്ട് മുകളിൽ വരുന്ന ഭുവർലോകം, സ്വർഗലോകം, ഇവ ഭൂമി ഭൂർ, പിന്നെ ഏതാണ്? ഭൂവസ്വ നമ്മൾ പറയല്ലേ ഭൂമി, പിന്നെ ഏതാണ്? സ്വർഗലോകം, സുവർലോകം. ഈ 3 താഴെയുള്ള 3 ലോകങ്ങള്, ഭൂമിയുടെ മുകളിലുള്ള 2 ലോകങ്ങളും എന്ത് ചെയ്യുന്നു? ഭാഗികമായിട്ട് ഗർഭോദകശായി വിഷ്ണുവിലാണ് ലയിക്കുന്നത്. ഫൈനൽ ആകുമ്പോ എവിടെ എത്തും? കാരണോദകശായി വിഷ്ണു. ഫൈനല് എവിടെന്നാ സൃഷ്ടി നടന്നത്?
സൃഷ്ടി അല്ല നടന്നത് കാരണോദകശായി കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് അല്ലേ. അപ്പൊ എന്താണ്, ആ കാരണോദകശായി വിഷ്ണുവിന് തിരിച്ച് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ളവര് തിരിച്ചു പോകും. അതുകൊണ്ട് അതിന് ഏതാണ് ടോട്ടൽ അനിഹിലേഷൻ അല്ലെങ്കിൽ ഡിസ്ട്രക്ഷൻ എന്ന് പറയും. മൊത്തത്തിലുള്ള നാശം സംഭവിക്കും. സംഹാരം നമ്മൾ പറയുന്നത് എന്താണ്, സംഹാരം അല്ലേ, അത് സംഭവിക്കും. അപ്പൊ എല്ലാം എവിടെ എത്തും, കാരണോദകശായി വിഷ്ണുവില് തിരിച്ചെത്തിച്ചേരും. അതേസമയം ഓരോ ദിവസം പകല് കഴിയുമ്പോ ഉള്ള സന്ധ്യയില് ഈ 3 ലോകങ്ങളും ഭൂമിയും അതിന്റെ തൊട്ട് വരുന്ന മുകളിൽ വരുന്ന 2 ഉന്നത ലോകങ്ങളും എവിടെ പോകുന്നു, ഗർഭോദകശായി വിഷ്ണുവില് ലയിക്കും. ബ്രഹ്മാവ് ഉറങ്ങുന്നു. ആ ഉറങ്ങുന്ന സമയവും എത്ര തന്നെ വരുന്നു, 1000 ചതുർയുഗം അല്ലെ. പകല് പോലെ തന്നെ രാത്രിയും ദൈർഘ്യം അതേപോലെ തന്നെ 1000 ചതുർയുഗം. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു സന്ധ്യ വരും. 3 സന്ധ്യകൾ നമ്മൾ പഠിക്കുന്നുണ്ട്, പ്രഭാതം, ഉച്ച, വൈകുന്നേരം അല്ലെ നമ്മുടെ ഇതില്. അപ്പൊ ഇത് പിന്നെ ആ സന്ധ്യ, അങ്ങനെ വീണ്ടും ഒരു സന്ധ്യ രാവിലെ വരും. ആ സന്ധ്യയും കഴിഞ്ഞിട്ട്, ആ സന്ധ്യയും വർഷങ്ങൾ ചില്ലറയൊന്നും അല്ല, 1.728 മില്യൺ ഇയേഴ്സ് ആണ് ഈ ഒരു സന്ധ്യ എന്ന് പറയുന്നത്. നമ്മളെപ്പോലെ ഇച്ചിരി നേരമൊന്നും അല്ല. 1.728 മില്യൺ ഇയേഴ്സ് ആണ് ഒരു സന്ധ്യ എന്ന് പറയുന്നത്. ആ സന്ധ്യ കഴിയുമ്പോൾ വീണ്ടും എന്ത് നടക്കുന്നു, ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കും, കൽപ്പം അല്ലെ, പകൽ ആരംഭിക്കും. അപ്പൊ വീണ്ടും ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. അപ്പൊ ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നില്ല, നശിക്കുന്നില്ല അല്ലെ. അപ്പൊ ഓരോ കൽപ്പം കഴിയുമ്പോഴും 3 ലോകങ്ങളാണ് ഇല്ലാതാകുന്നതെന്നാണ് പറയുന്നത്. അത് കഴിയുമ്പോൾ വീണ്ടും സൃഷ്ടി. അതിന് ഉദാഹരണം പറയുന്നു, നമ്മൾ രാവിലെ ഓഫീസിൽ പോകുമ്പം ഫാനും ലൈറ്റും പിന്നെ കമ്പ്യൂട്ടറും ഒക്കെ ഓൺ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, കർമ്മം ചെയ്യാൻ തുടങ്ങും. വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ഓഫീസ് ടൈം കഴിയുമ്പോൾ എല്ലാം ഓഫാക്കി നമ്മൾ വീട്ടിലോട്ട് പോകും അല്ലെ. അതേപോലെ ഉള്ള ഒരു രീതിയാണ്, ഉദാഹരണം മനസ്സിലാക്കാൻ പറഞ്ഞതാണ്. അപ്പൊ എല്ലാം അവിടെ എന്ത് ചെയ്തു, ക്ലോസ് ചെയ്തിട്ട് വന്നു. അതേപോലെയാണ് ഇവിടെ പാർഷ്യലായി ഭാഗികമായിട്ടുള്ള ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു കൽപ്പം കഴിയുമ്പോൾ രാത്രിയാകുന്നു. ആ രാത്രിക്ക് ഒരു പകലിന്റെ തന്നെ അത്രയും തന്നെ ദൈർഘ്യമുണ്ട്. അതിന്റെ ഇടയിൽ ഒരു സന്ധ്യയുണ്ട്. പിന്നെ രാത്രി കഴിയുമ്പോഴും ഒരു സന്ധ്യയുണ്ട്. അതെന്ന് പറയുന്ന 1.728 മില്യൺ ഇയേഴ്സ് ആണ്. അപ്പൊ വീണ്ടും എന്താരംഭിക്കുന്നു, സൃഷ്ടി ആരംഭിക്കുന്നു. അപ്പൊ സൃഷ്ടിയും പിന്നെ സംഹാരവും ഇങ്ങനെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിൽക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുക അല്ലെ. അതേസമയം പിന്നെ ബ്രഹ്മാവിന്റെ 100 വയസ്സാകുമ്പോഴത്തേക്ക് മുഴുവനായിട്ടും കാരണോദകശായ വിഷ്ണുവില് തിരിച്ചു പോകും. പിന്നെ ഭഗവാൻ ഇഷ്ടം തോന്നുമ്പോൾ ഭഗവാൻ വിശ്വാസത്തിലൂടെ വീണ്ടും ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടി നടത്തുന്നു, ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ വീണ്ടും പഴയതുപോലെ പുനരാവർത്തനം വരുന്നു. അതേസമയം ആധ്യാത്മിക ലോകത്ത് പോയാല് ഈ സൃഷ്ടിയും സംഹാരവും ഒന്നും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഭൗതിക ലോകത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ആധ്യാത്മിക ലോകം, വൈകുണ്ഠം, ഗോലോകം ഇവയുടെ പ്രത്യേകത എന്താണ്, അവിടെ സൃഷ്ടി സ്ഥിതി സംഹാരം ഇല്ല അല്ലെ. അതാണ് ഒന്ന്. പിന്നെ എന്താണ്, എല്ലാവർക്കും കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവമല്ല. എല്ലാവർക്കും ആരുടെ ഗുണങ്ങൾ തന്നെയായിരിക്കും, സമ്പൂർണമായിട്ടും ഭഗവാന്റെ സ്വഭാവം തന്നെ ആയിരിക്കും. ഭഗവാനിൽ നിന്ന് വ്യത്യസ്തരല്ല. അത് നമ്മൾ പാർഷദന്മാർ വന്നപ്പോ കണ്ടില്ലേ, അവരുടെ രൂപവും ഭാവവും എല്ലാം ഭഗവാന്റെ തന്നെയാണ്. അവിടെ പിന്നെ എന്താണ്, ശാശ്വതത്വം ഉണ്ട്. പിന്നെ അവിടെ ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. നാശമില്ലാത്തിടവാണ് അല്ലെ. അക്ഷരവും ഒക്കെ ഉള്ള, തെറ്റുപറ്റാത്ത, അവിടെ എല്ലാം ശരികളേ ഉള്ളൂ. അപ്പം അക്ഷരവും ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. സൂര്യചന്ദ്രന്മാരൊന്നും വേണ്ടാത്ത സ്ഥലമാണ്. പിന്നെ സച്ചിത് ആനന്ദം കിട്ടുന്ന സ്ഥലമാണ്. സത് ചിത് ആനന്ദം. നേരത്തെ പരമാത്മാവും ബ്രഹ്മനും തമ്മിലുള്ള ചോദിച്ചില്ലേ. അപ്പൊ സച്ചിത് ആനന്ദം കിട്ടുന്നത് ഭഗവാനിൽ നമ്മൾ എത്തിച്ചേരുമ്പോഴാണ്. ബ്രഹ്മനിൽ എത്തിച്ചേർന്നാൽ നമുക്ക് സത് മാത്രമേ കിട്ടുകയുള്ളൂ.
അതേസമയം പരമാത്മാവിൽ എത്തിച്ചേർന്ന ചിത്തും കൂടെ കിട്ടും. അപ്പൊ ഒന്ന് ശാശ്വതത്വം, സത്ത് എന്ന് പറയുന്ന ശാശ്വതത്വമാണ്. രണ്ടാമത്തെ ചിത്ത് എന്ന് പറഞ്ഞാല് ജ്ഞാനം. മൂന്നാമത്തത് ആനന്ദം. അപ്പൊ സച്ചിത് ആനന്ദം, ജ്ഞാനത്തോടു കൂടി ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്ക് കിട്ടുന്നത് ഇവിടെ പോകുമ്പോഴാണ്, ആധ്യാത്മിക ലോകങ്ങളിൽ എത്തിച്ചെല്ലുമ്പോഴാണ്. അതാണ് ഇവിടെ ഒരു പ്രത്യേകത. അതാണ് പരമാത്മാവ് ബ്രഹ്മനും തമ്മിലും ഭഗവാനും തമ്മിലുള്ള ഒരു വ്യത്യാസവും അതാണ്. അത് ആരും ചോദിച്ചല്ല. അപ്പൊ അങ്ങനെ അതും കൂടെ ഒരു വ്യത്യാസമാണ്. പിന്നെ മറ്റു പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഇരിക്കുന്നതാണ്. അതേസമയം ഭഗവാൻ എന്ന് പറയുന്ന ധാമത്തിലാണ് അല്ലേ. അപ്പൊ നമുക്ക് ഭഗവാനോടൊപ്പം നിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അപ്പുറമാണ് എല്ലാ ആഗ്രഹങ്ങളും എന്നും ഒരുപോലെ. കാരണം എന്താ, അവിടെ എന്താ ആഗ്രഹങ്ങളൊന്നും കാണത്തില്ല. ആഗ്രഹിച്ചാൽ തന്നെ അവിടെ കൽപ്പവൃക്ഷങ്ങളുണ്ട് അല്ലേ. നമുക്ക് എന്ത് വേണമെങ്കിലും തരാനായിട്ട്. പിന്നെ അങ്ങനെ നമുക്ക് ആത്മീയ സാക്ഷാത്കാരം കിട്ടുന്നു. തിരിച്ചു വരവില്ലാത്ത ഒരു സാക്ഷാത്കാരമാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. നമ്മളെല്ലാവരും അകർമ്മികളായിരിക്കും അവിടെ എന്നുള്ളതാണ്. നമ്മളൊന്നും ഒരു കർത്തവ്യങ്ങളും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല, സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നില്ല. നമ്മുടെ ദൃഷ്ടിക്ക് അത് അവ്യക്തമാണ്, നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. അഗോചരം, നമ്മുടെ നഗ്ന ദൃഷ്ടിക്ക്, നമ്മുടെ ദൃഷ്ടിയൊക്കെ കാണാൻ പറ്റാത്ത അതീന്ദ്രിയ തലത്തിലുള്ളതാണ് ഈ പരമ ലക്ഷ്യസ്ഥാനം എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ബ്രഹ്മസംഹിതയിലെ ചിന്താമണി പ്രകട സത്മസു കൽപ്പവൃക്ഷ. ആരെങ്കിലും ചൊല്ലിക്കോളൂ. വൃഷാവൃതേഷു സുരഭീരവിപാലയന്തം ലക്ഷ്മീ സഹസ്രസദസം പ്രമസേവ്യമാനം ഗോവിന്ദമാദിപുരുഷം. ഇവിടെ ചാക്രിക സൃഷ്ടിയും നാശവും എവിടെയാണ് നടക്കുന്നത്? ഈ ഭൗതിക ലോകത്ത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞത് ബ്രഹ്മാവിന്റെ ദിവസവും അല്ലെ. അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. ദിവസം തുടങ്ങുമ്പോഴ് അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ അതെല്ലാം അവസാനിക്കുകയും ചെയ്യുന്നു. പിന്നെ ഇത് അടുത്ത ശ്ലോകമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ വായിച്ച വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. അത് എവിടെയാണ്? അതിന് ഒരിക്കലും നാശമില്ല. ഞാനിപ്പോ പറഞ്ഞില്ലേ കാര്യങ്ങൾ. എവിടെയാണത്? ആത്മീയ ലോകം. സ്വർഗാവസാനത്തിലും അത് സർഗാവസാനം. സർഗം എന്ന് വെച്ചാൽ ക്രിയേഷൻ എന്നാണ്. സർഗം എന്നാണ്, തെറ്റി വായിക്കരുത്. സർഗം എന്ന് വെച്ചാൽ സൃഷ്ടി. സൃഷ്ടിയുടെ അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് സ്ഥായി ആയിട്ടുള്ളതാണ്, സത്താണ് എന്നുള്ളതാണ്. സത്ത്. കൃഷ്ണ, ഇതെന്താ കാണിച്ചിരിക്കുന്നത്? ഈ നടുക്ക് കാണിക്കുന്ന വൈകുണ്ഠ ലോകങ്ങളുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടാണ് ഏതിനെ കാണുന്നത്? നമ്മൾ വൃന്ദാവനം, ഗോലോക വൃന്ദാവനമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് ക്യാപിറ്റൽ സിറ്റിയാണ്. താമര ഉണ്ടോ? താമരയിലാണ് അല്ലെ, ചുറ്റും താമര പോലെയാണ് അല്ല, ആകൃതിയിലാണ്. ഈ താമര എന്ന് പറഞ്ഞാൽ നമ്മൾ ചാർട്ട് നോക്കുമ്പോൾ, ഗോലോക ചാർട്ട് നോക്കുമ്പോൾ അറിയാം, ഇതെല്ലാം ഓരോ പിന്നെ ദേവന്മാരുടെ അല്ല, ഭഗവത് ഭക്തരുടെ എല്ലാം ആസ്ഥാനങ്ങളായിട്ടാണ് ഇത് കാണുന്നത്. അതിന് ചുറ്റുമാണ് ഈ കാണുന്നത് വൈകുണ്ഠ ലോകങ്ങളാണ് കാണുന്നത്. അപ്പൊ ലക്ഷക്കണക്കിന് വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ട്. നമുക്ക് ശുദ്ധഭക്തരൊക്കെ ഈ വൈകുണ്ഠ ലോകങ്ങളിലാണ് എത്തിപ്പെടുന്നത്. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യമാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവോത്തമനുമായ അദ്ദേഹം നമ്മുടെ ആവശ്യത്തിന് എല്ലാം എത്തിച്ചേരുന്നു. അപ്പൊ വിദൂരസ്ഥനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ ആധ്യാത്മിക ലോകം എങ്ങനെ ആണ്? അതാ നമ്മള് സത്പ്രവർത്തികളും ഭഗവത് ഭക്തിയും കൊണ്ട് നമ്മൾ അവിടെ ഒരു കഥയൊക്കെ പറയുന്നുണ്ട്. ഒരു ഭക്ത പിന്നെ ഭിക്ഷ ചോദിച്ചപ്പോ മണ്ണിട്ട് കൊടുത്തു. ഭഗവാൻ തന്നെ ഭിക്ഷാംദേഹിയായിട്ട് വന്നപ്പോ മണ്ണിട്ട് കൊടുത്തു എന്നാണ്. അപ്പൊ ഭക്തയല്ലേ, ശുദ്ധ ഭക്തയാണ്. അങ്ങ് പോയി ഇവിടെ വൈകുണ്ഠത്തിൽ തന്നെ എത്തി. അവിടെ എത്തിയപ്പം ചിന്താമണി ഗ്രഹങ്ങളിലൊന്നും ഇവർക്ക് പ്രവേശനം കൊടുത്തില്ല. ഇവർക്കൊരു കുടില് കൊടുത്തു, മണ്ണ് കൊണ്ടുണ്ടാക്കി ഒരു കുടില്.
അപ്പൊ അവര് ചോദിച്ചു, എല്ലാവരും എല്ലാ ഭക്തരും ചിന്താമണി ഗ്രഹത്തിലാണ് താമസിക്കുന്നത്, എനിക്ക് മാത്രം എന്താ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇവിടുത്തെ ഐശ്വര്യ ദേവതമാരടുത്ത് ചോദിച്ചു നോക്കൂ, ലക്ഷ്മിമാരടുത്ത് ചോദിച്ചു നോക്കൂ, അവര് പറഞ്ഞു തരും എന്നാണ്. അപ്പൊ അവരുടെ പ്രാർത്ഥന എല്ലാം കേട്ട് എല്ലാം അവരുടെ പറയുണ്ടല്ലോ, ഭഗവാൻ എപ്പോഴും പ്രകീർത്തിക്കുകയല്ലേ അവരുടെ ജോലി. അപ്പൊ അവര് അതെല്ലാം പ്രകീർത്തനമൊക്കെ കഴിഞ്ഞ് സംശയം ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇത് കിട്ടിയത്. അപ്പം മണ്ണ് വാരിയിട്ടപ്പം മൺകുടിൽ തന്നെ നമുക്ക് അത് അവർക്ക് കിട്ടി. ശുദ്ധ ഭക്തയായതുകൊണ്ട് വൈകുണ്ഠത്തിൽ കിട്ടി. പക്ഷെ പശ്ചാത്തപിക്കുക കാരണം അവർക്ക് മനസ്സിലായി ചെയ്ത തെറ്റെന്താണെന്ന്. അത് കാരണം അവർക്ക് എന്ത് ചെയ്ത് പിന്നെ ആ കുടിലിൽ നിന്ന് മോചനം കിട്ടി. മറ്റുള്ള ഭാഗ്യദേവതമാരെ പോലെ തന്നെ അവർക്കും വലിയ ഗ്രഹത്തിലല്ലേ, ചിന്താമണി മുത്തുകൾ കൊണ്ടുള്ള ഗ്രഹത്തിൽ താമസിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ എല്ലാവരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു ലോകമാണ് വൈകുണ്ഠം. കുണ്ഠിതമില്ലാത്ത ലോകം വൈകുണ്ഠം, ദുഃഖങ്ങളൊന്നും ഇല്ലാത്ത. അപ്പൊ ആ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കും. അപ്പൊ അതിൻ്റെ ഇത് ആധ്യാത്മിക ലോകത്തിന്റെ പ്രത്യേകതകളാണ് ഈ ചാർട്ടിലായിട്ട് കാണിച്ചിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ മാതാജി? ഹരേ കൃഷ്ണ. സത്യമതി മാതാജി സ്ക്രീൻഷോട്ട് എടുത്തോ? അടുത്തു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത് വരുന്ന 33 മുതൽ 23 മുതൽ 28 വരെയുള്ള ലോകം പരമോന്നത പ്രാപ്തിക്കുള്ള ഭക്തിയുടെ പരമാധികാരവും പിന്നെ ജ്ഞാനയോഗിയിലൂടെ പരമോന്നതം പ്രാപിക്കുന്നതിന്റെ 2 കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പൊ എങ്ങനെ അവിടെ പ്രാപിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ അവിടെയും കഥകളുണ്ട്. ചിത്രകേതു അല്ലെ, രാജാവിന്റെ കഥ പറയുന്നുണ്ട്. ചിത്രകേതുവാണ്. പിന്നെ വിത്രാസുരനായ കഥ, പാർവതിയുടെ ശാപം കൊണ്ട് അദ്ദേഹത്തിന് ചിത്രകേതുവിന് ഒരു മകൻ ജനിച്ചതും മകൻ പെട്ടെന്ന് മരണപ്പെട്ടതും കഥ അറിയാമല്ലോ അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് മക്കളുണ്ടായി, എല്ലാ ഭാര്യമാരുണ്ടായി, ഒരു മകൻ പോലും ജനിച്ചില്ല. അപ്പൊ നമ്മുടെ പിന്നെ നാരദമുനിയൊക്കെ എത്തിയപ്പോ പറഞ്ഞു, എനക്ക് മകൻ ജനിക്കാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പൊ പക്ഷെ ഭയങ്കര ആഗ്രഹം. അപ്പൊ പറഞ്ഞു, ജനിച്ചാലും എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ട് ദുഃഖിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. സന്തോഷവും ദുഃഖവും വരും അല്ലേ. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ എന്നാലും വേണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ അവരുടെ അനുഗ്രഹത്താൽ എന്ത് ചെയ്തു, ഒരു മകൻ ജനിച്ചു. അപ്പൊ മൂത്ത ഭാര്യയ്ക്കാണ് കിട്ടിയത്, ആദ്യത്തെ ഭാര്യയ്ക്കാണ് കിട്ടിയത്. കൃതദ്യുതി എന്നുള്ള ഭാര്യയ്ക്ക് കിട്ടി. അപ്പം ബാക്കി 999 ഭാര്യമാർക്ക് ശത്രുതയെന്നല്ലേ, അസൂയ. സ്ത്രീകൾക്ക് പൊതുവെ ഉണ്ടല്ലേ അസൂയ. അപ്പൊ എന്ത് ചെയ്തു, ഈ അമ്മ അറിയാതെ എന്ത് ചെയ്തു, കാരണം അസൂയക്ക് കാരണം എന്താ, ചിത്രകേതു മഹാരാജാവ് എപ്പോഴും ഈ ഭാര്യയുടെയും കുഞ്ഞിന്റെ അടുത്താണ്. അപ്പൊ മറ്റു രാജ്ഞിമാർക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടിയില്ല എന്നുള്ളതാണ് അസൂയ. ഭാഗവതത്തില് 4 മുതൽ 6 വരെയുള്ള സ്കന്ധത്തില് ഇതിനെക്കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്, വിശദീകരിച്ചും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും വിഷം കൊടുത്ത് കുട്ടിയെ കൊന്നു. അത് കഴിഞ്ഞപ്പോ ഇവർക്ക് ദുഃഖമായി, ഭയങ്കര ദുഃഖം. അങ്ങനെ വന്നപ്പോ വീണ്ടും നാരദ മഹർഷി വരുന്നു. അപ്പൊ ആവശ്യപ്പെട്ടു, എൻ്റെ മകനെ എനിക്ക് കാണണം. അപ്പം ഞാൻ എന്നാ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ മകൻ വന്നപ്പോ ചോദിച്ചു. അപ്പം നാരദ മഹർഷി പറഞ്ഞു, ഇതാണ് നിന്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞപ്പോ മകൻ ചോദിച്ചു, എന്താ, ഞാൻ ഏത് ജന്മത്തില് എൻ്റെ മാതാപിതാക്കളാ ഇവര് എന്നാണ് ചോദിച്ചത്. അപ്പൊ ആത്മാവിന് മൃത്യുവില്ല അല്ലെ. അപ്പൊ അപ്പൊ പല പല ശരീരത്തിലൂടെ ഇങ്ങനെ കടന്നു പോകും എന്നുള്ളതാണ്. അപ്പൊ ഏത് ശരീരം എടുത്തപ്പോഴുള്ള മാതാപിതാക്കൾ എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് അദ്ദേഹത്തിന് ചിത്രകേതുവിന് ബോധോദയം ഉണ്ടായത്. അപ്പം പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം നേടാനായിട്ട് അതൊരു അവസരമായിട്ട് മാറി. അങ്ങനെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹമൊക്കെ ഉണ്ടായി. അങ്ങനെ നടന്നപ്പോഴാണ് വിദ്യാധര കിങ്ങാണ് ഇദ്ദേഹം. ഭാര്യയുമായിട്ട് ആകാശത്തൂടെ ഇങ്ങനെ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് എവിടെ പോകുന്നത്, ശിവഭഗവാനും പാർവതി എവിടെ വസിക്കുന്നത്, കൈലാസത്തിൽ. കൈലാസത്തിന് മുകളിലൂടെ കടന്നു പോയപ്പോഴാണ് ശിവൻ പാർവതിയെ മടിയിലിരുത്തി എന്ത് ചെയ്യുന്നു,
മഹർഷിമാരോട് തത്വങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇദ്ദേഹം ഒന്ന് മന്ദഹസിച്ചു. തത്വങ്ങൾ ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആള് ഒരു ഭൗതികവാദിയെ പോലെ എന്ത് ചെയ്യുന്നു, ഭാര്യയെ മടിയിലിരുത്തിയിരിക്കുന്നു അല്ലേ. അപ്പൊ ഒന്ന് മന്ദഹസിച്ചപ്പം അതാ ശിവന് മനസ്സിലായി അവര് കൂട്ടുകാരാണ്. അത് അത്രയ്ക്ക് ഉയർന്ന തലത്തിലുള്ളതാണ് ചിത്രകേതു എന്ന് പറയുന്ന രാജാവ്. ഭക്തിയില് വളരെ ഉയർന്ന ഒരു വൈഷ്ണവനാണ്. അപ്പം ശിവനും ഒരു വൈഷ്ണവനാണ് അല്ലെ. അപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം മനസ്സിലായി. പക്ഷെ പാർവതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്റെ ഭർത്താവിനെ അപഹസിച്ചു എന്നുള്ള അല്ലെ, പരിഹസിച്ചു എന്നുള്ളത്, കളിയാക്കി എന്നുള്ളത് കൊണ്ട് പാർവതി ഉടനെ ശപിച്ചു. എന്താണ്, നീ ഒരു അസുരനാകട്ടെ. അപ്പൊ എന്താ ചെയ്തത്, ചിത്രകേതു എന്ത് ചെയ്തു, താഴെ ഇറങ്ങി എന്ത് ചെയ്തു, ഉടനെ അമ്മയെന്ന് വിളിച്ചിട്ട് പാർവതിയെ നമസ്കരിക്കുകയും അമ്മയുടെ ഏതാണ് ശാപം എനിക്ക് യോജിച്ചത് തന്നെയാണ് എന്ന് പറയുകയും, അപ്പൊ തെറ്റ് പശ്ചാത്തപിക്കുക അവിടെ ചെയ്യുന്നത്. അങ്ങനെ ചിരിക്കാൻ പാടില്ല. അപ്പം ശിവനത് മനസ്സിലായി. വെറുതെ ചിരിച്ചതാണ്, ഇതിങ്ങനെ ചെയ്തത് ശരിയാണോ എന്നുള്ള തരത്തിൽ ശരിക്ക് കളിയാക്കിയതല്ല എന്നുള്ളത്. ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കില്ല, അതുപോലെയാണ്. അപ്പൊ ഇങ്ങനെ നമസ്കരിച്ചപ്പോ പാർവതിക്കാണ് ലജ്ജ തോന്നിയത്. ഞാനൊരു ഉത്തമ ഭക്തനെയാണല്ലോ ശപിച്ചത് എന്നുള്ളത് പറയുന്നത്. അപ്പൊ എന്താണ്, ശാപമോക്ഷം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം വൃത്രാസുരനായിട്ട് ജനിച്ചു. ഭയങ്കര ശക്തിമാനാണ്. പക്ഷെ എന്താണ്, ഭക്തനാണ്. അസുരനാണെങ്കിലും ഭക്തനായിട്ടുള്ള ആളാണ്. അപ്പൊ ദേവന്മാർക്കല്ല ഒരു ഭീഷണി. അപ്പൊ ഇങ്ങനെ സ്ഥിരം ഇന്ദ്രനുമായിട്ട് യുദ്ധം വരുന്നു. അവസാനം ഇന്ദ്രന് എന്താണ്, വൃത്രാസുരനെ ജയിക്കാൻ പറ്റുന്നില്ല. അപ്പൊ വിഷ്ണുവിനെ സമീപിച്ചപ്പോ വിഷ്ണു പറഞ്ഞു കൊടുത്ത എന്താണ്, ദധിജി എന്ന് പറയുന്ന മഹർഷിയുടെ എല്ല് കൊണ്ടുണ്ടാക്കിയ വജ്രായുധത്താല് അവനെ വധിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തേത്, ദധിജി എന്ന് പറയുന്ന വലിയൊരു മഹർഷിയാണ്. അവിടെ പോയിട്ട് പറയുന്ന എന്താ, ഇന്ദ്രൻ ആവശ്യപ്പെടുന്ന എന്താണ്, ഭിക്ഷ ചോദിക്കുന്ന എന്താണ്, അങ്ങ് മരിച്ചു തരൂ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങ് മരിച്ചു വന്നാലും അങ്ങയുടെ എല്ലെടുക്കാൻ പറ്റും അല്ലെ. എന്തായാലും അദ്ദേഹം ശുദ്ധഭക്തനാണ്, മരണത്തിലൊന്നും വിശ്വാസം ഇല്ലല്ലോ അല്ലെ. മരണം എന്ന് പറയുന്നത് എന്താണ്, ഒരു ശരീരം മാറി വേറൊരു ശരീരത്തിലേക്ക് ആത്മാവ് പോകുന്നു, അത്ര തന്നെ. അപ്പൊ എന്ത് ചെയ്തു, അദ്ദേഹം ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. ആ എല്ലുകൊണ്ടാണ് ഇന്ദ്രൻ വജ്രായുധം ഉണ്ടാക്കിയും എന്നിട്ട് എന്താണ്, വൃത്രാസുരനെ വധിക്കുകയും. വൃത്രാസുരൻ പറയുന്ന, എന്നെ ഒന്ന് വധിച്ചു തരൂ, എന്റെ ഈ ശരീരം എനിക്ക് ഉപേക്ഷിക്കാനായിട്ട് ഇടയുണ്ടാക്കി തരൂ എന്ന് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ഇന്ദ്രന്റെ അടുത്ത്. അപ്പൊ അങ്ങനെ എന്നാലും ഘോര യുദ്ധം ചെയ്യും അല്ലെ. കാരണം എന്താണ്, അവരെല്ലാം വീരന്മാരാണ് അല്ലെ, ധീരന്മാരും വീരന്മാരും ഒക്കെയാണ്. അപ്പൊ അവസാനം ഈ വജ്രായുധത്താൽ അതാണ് വൃത്രാസുരൻ വധിക്കപ്പെടുകയും അങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ മയനല്ല, വിശ്വകർമാവാണ് ഏതാ, സുതലം ഉണ്ടാക്കി കൊടുത്തത്. സുതലം വിശ്വകർമാവ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്താണ്, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള രണ്ട് മാർഗങ്ങളാണ്. ഒന്ന് ഭക്തിയുടെ മാർഗം, അതാണ് മേൽക്കോയ്മ എന്ന് പറഞ്ഞത്. ജ്ഞാനയോഗത്തിലൂടെയും നേടാം. പക്ഷെ ജ്ഞാനിക്ക് ഒരു പ്രശ്നം ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. ഏതാണ്, ജ്ഞാനിക്ക് ആഗ്രഹങ്ങളുണ്ടല്ലേ. നേരത്തെ എന്താ പറഞ്ഞത്, ജ്ഞാനിക്കും കർമ്മിക്കും പിന്നെ ഉള്ള ആഗ്രഹങ്ങൾ എന്താണ്, യോഗിക്കും ഉള്ള ആഗ്രഹങ്ങൾ എന്താണ്, ജ്ഞാനിക്ക് എന്താഗ്രഹമായിരിക്കാം, എങ്ങനെ ബ്രഹ്മനിൽ ലയിക്കാം അല്ലെ, ബ്രഹ്മനിൽ ലയിക്കാം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ അവിടെ ലയിക്കണം എന്നുള്ള ആഗ്രഹം, മുക്തി വേണം എന്നുള്ള ആഗ്രഹം. അതേസമയം ശുദ്ധഭക്തൻ എന്താണ്, മുക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, ഓരോ കാലങ്ങളിൽ മുക്തി ലഭിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ജ്ഞാനിയെക്കാളും അല്ലെങ്കിൽ യോഗമാർഗത്തെക്കാളും കർമ്മമാർഗത്തെക്കാളും ഏറ്റവും നല്ല മാർഗം ഏത് തന്നെയാണ്, ഭക്തിമാർഗം തന്നെയാണ് എന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ ആരുടെ, നമുക്കിതറിയാം, സുപരിചിതമായിട്ടുള്ള ചിത്രമാണ്. ആരാ കിടക്കുന്നത്, ഭീഷ്മദേവൻ. അപ്പൊ അവിടെ നമ്മൾ ഭീഷ്മദേവൻ ഉത്തരായണം കാത്തു കിടന്നു എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ അതിനെ കുറിച്ച് ഇവിടെ പറയുന്നു. ഉത്തരായണവും ദക്ഷിണായനവും എന്താണ്. അപ്പൊ ഈ ഇതാണ് ആളുകൾക്ക് ഭൗതിക ശരീരം ഉപേക്ഷിക്കാനായിട്ട് അത് നമ്മൾ ശ്ലോകം വായിച്ചിട്ട് പോകാം അല്ലെ.
അപ്പൊ ശ്ലോകം 23 മുതൽ 28 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഹരേ കൃഷ്ണ. യത്ര കാലേ തു അനാവൃത്തിം നാവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭാം. അഗ്നിർജ്യോതിർവഹ ശുക്ലാ ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മ വിദോ ജനാഃ. ധൂമോ രാത്രിസ്തദാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം. രണ്ടിടത്തും ഷണ്മാസാണ്. തത്ര ചാന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ശുക്ലകൃഷ്ണേ ഗതീഹേതേ ജഗദാ ശാശ്വതേ മതേ. ഏകയാ യാതി അനാവൃത്തിം അന്യയാ ആവർത്തതേ പുനഃ. അപ്പൊ ഇവിടെ പറയുന്ന കാര്യം എന്താണ്? തരത്തിൽ നമുക്ക്, രണ്ടല്ല ശരിക്കും 3 തരത്തിൽ നമുക്ക് ശരീരം ഉപേക്ഷിക്കാം. അപ്പൊ ഒരു കൂട്ടർ ഉത്തരായണത്തില് ശരീരം ഉപേക്ഷിക്കാം എന്നുള്ളതാ. അപ്പൊ ഏത് കാലത്ത് ഏത് സമയത്ത് നമ്മൾ ശരീരം ഉപേക്ഷിക്കണം, എന്നാലാണ് നമുക്ക് തിരിച്ചു വരവില്ലാത്തത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തിരിച്ചു വരവില്ലാത്ത സമയത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ ശുക്ലപക്ഷം എന്ന് പറയുന്ന വെളുത്ത വാവ് ദിനങ്ങൾ അല്ലെ. അപ്പൊ ഈ ശുക്ലപക്ഷത്ത് ആ സമയത്ത് വെളുത്ത വാവ് ദിനത്തില് അതെന്താണ്? പ്രകാശമുള്ള, രാത്രിയാണെങ്കിലും പ്രകാശമുണ്ട്, ചന്ദ്രന്റെ പ്രകാശം. പകലാണെങ്കിൽ ആരുണ്ട്? സൂര്യനുണ്ട് അല്ലെ. അപ്പോ സൂര്യനും ചന്ദ്രനും ഒക്കെ ഉള്ള സമയത്ത്, അതാണെങ്കിൽ പകലാണെങ്കിലും രാത്രി ശുക്ലപക്ഷത്ത് ചന്ദ്രൻ ഉള്ള സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ അഗ്നി, ജ്യോതിസ് ഇവയൊക്കെ എന്ന് വെച്ചാൽ പ്രകാശമാനമായ സമയം, അതാണ് ശുഭമുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പൊ എവിടെത്താനായി? ഭൗതിക ശരീരം ഉപേക്ഷിക്കാൻ. അങ്ങനെ പോകുന്നവർക്ക് തിരിച്ചു വരവുണ്ടാവില്ല എന്നാണ്. അവർക്ക് വീണ്ടും ജനിക്കേണ്ടി വരത്തില്ല. അപ്പൊ ശുക്ലപക്ഷം, വെളുത്ത വാവ് ദിനങ്ങൾ, ചന്ദ്രനുള്ള അല്ലെങ്കിൽ സൂര്യനുള്ള സമയം, അതിനെയാണ് നമ്മൾ ഉത്തരായണ കാലം എന്ന് പറയുന്നത്. ആ കാലം എന്ന് പറയുന്നത് ഡിസംബർ 20 മുതൽ ജൂൺ 20 വരെയുള്ള കാലത്തെയാണ് ഉത്തരായണ കാലം എന്ന് പറയുന്നത്. അതായത് സൂര്യൻ എവിടെ നിന്ന്? നമ്മൾ ഭൂമധ്യരേഖ, അത് കഴിഞ്ഞിട്ട് അതിന് താഴെ എന്തുണ്ട്? ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന് നമ്മൾ പറയല്ലേ. മേളിലാണെങ്കിൽ ഭൂമധ്യരേഖയ്ക്ക് മുകളില് ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയും. മലയാളം എന്താ മറന്നുപോയതിന്റെ. അപ്പൊ ഭൂമധ്യരേഖയ്ക്ക് താഴെയുള്ള 23 ഡിഗ്രി താഴെ വരുന്നില്ലേ, അതാണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഭൂമധ്യരേഖ കടന്ന് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് സൂര്യൻ പോകുന്ന കാലഘട്ടമാണ്. അത് സൂര്യ ഇത് വെച്ചിട്ടാ പറയുന്നത്. സോളാർ രീതി അനുസരിച്ച്, സൂര്യന്റെ ഗതി അനുസരിച്ചാണ് പറയുന്നത്. ആ കാലഘട്ടത്തെയാണ് പറയുന്നത് ഈ ഉത്തരായണം എന്ന് പറയുന്നത്. ആ സമയത്ത്, പ്രകാശമുള്ള സമയത്ത് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം? നമ്മള് ഉത്തരായണ കാലത്തിൽ പോകുന്നു, ധാമത്തിൽ പോകുന്നു, തിരിച്ചിങ്ങോട്ട് വരേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ യോഗികളാണെങ്കിൽ അവര് ബ്രഹ്മജ്യോതിയിലേക്ക്, ഓരോന്ന് ഏതോ ഭാവത്തിലാണ് അവരെന്ന് വെച്ചാൽ ആ ഭാവത്തില് വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ സായുജ്യമുക്തിയോ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ പോവുകയോ അല്ലെങ്കിൽ ഗോലോകത്ത് പോവുകയോ ഒക്കെ ചെയ്യും. അപ്പൊ ഈ 5 തരം മുക്തിയും കിട്ടും. അവര് ഏത് ഭാവത്തിലാണെന്ന് വെച്ചാൽ അതനുസരിച്ച് അവർക്ക് പോകാൻ പറ്റും. രണ്ടാമത്തത് ദക്ഷിണായനം എന്ന് പറയുന്നത് കൃഷ്ണപക്ഷമാണ്. അതായത് കറുത്തവാവ് ദിനങ്ങളെയാണ് കൃഷ്ണപക്ഷം എന്ന് പറയുന്നത്. അത് ലൂണാറാണ്, എന്നൊക്കെ ചാന്ദ്രിക മാസം അല്ലെ. മറ്റത് സൂര്യമാസമാണ്. ഇത് ചാന്ദ്രിക മാസത്തിലാണ്, കറുത്തവാവ് ദിനങ്ങളിലാണ്. അവിടെ ധൂമം അല്ലെങ്കിൽ പുകയുള്ള സമയത്ത് രാത്രി ചന്ദ്രന്റെ തിരിച്ചുള്ള പ്രയാണം എന്ന് പറഞ്ഞാൽ കറുത്തവാവ് ദിനങ്ങൾ അല്ലെ. ആ ദിനങ്ങളില് മരണപ്പെടുകയാണെങ്കിൽ അവർ ചിലപ്പോ ഉന്നത ലോകങ്ങളിലെത്തും. പിന്നെ ഭക്തിയുത സേവനമൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ചിലപ്പം അവർക്ക് ഉന്നത ലോകത്തിലെ ഭക്തിയുത സേവനമല്ല, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരല്ലേ. പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലെത്താം. ഉത്കൃഷ്ട ലോകം ഇവിടെ തന്നെയാണ്, ഭൗതിക ലോകം തന്നെയാണ് അല്ലെ. അപ്പൊ അവർക്ക് ഒരു തിരിച്ചുവരവുണ്ടാവും. പുണ്യത്തിന്റെ കാലം കഴിയുമ്പോൾ അവർ തിരിച്ചു വരും.
അതിന് നമ്മൾ സൂര്യ ഇത് വെച്ച് നോക്കുമ്പോൾ മാസം കണക്കാക്കാനായിട്ട് നോക്കുമ്പോൾ ഏതാണ് മറ്റത് ഒരു മാസത്തിൽ 2 തവണയല്ലേ വരുന്നത് ചന്ദ്രന്റെ വെച്ച് നോക്കുമ്പോ അല്ലെ. സൂര്യന്റെ വെച്ച് നോക്കുമ്പോ ദക്ഷിണായനം എന്ന് പറയുന്ന ജൂൺ 21 മുതൽ ഡിസംബർ 19 വരെ. മറ്റത് ഏതാ ഡിസംബർ 20 മുതൽ ജൂൺ 20 വരെ എന്ന് പറഞ്ഞാൽ ഉത്തരായണം. അതാണ്. അപ്പൊ ഭൂമധ്യ രേഖയിൽ നിന്ന് താഴോട്ട് വരുന്നു. ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ നിന്ന് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലേക്കുള്ള സൂര്യന്റെ താഴോട്ടുള്ള ഗമന സമയമാണ്. അതിനെക്കുറിച്ച് ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തില് കപിലദേവൻ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇതൊക്കെ കർമ്മികൾക്കാണ് കൂടുതൽ. കർമ്മികളൊക്കെയാണ് ഇതൊക്കെ. അവർക്കാണ് അവർക്ക് തിരിച്ചു വരും ഭൗതിക ലോകത്ത് പോകുന്നവരല്ലേ. അപ്പൊ അവർക്ക് തിരിച്ചു വരവുണ്ടാവും. ഭൗതിക ലോകമാണ് ഉന്നത ലോകങ്ങള്. അതേസമയം 3-ാമത്തെ കൂട്ടർ ഇത് രണ്ടിലും പെടാത്ത. അപ്പൊ കർമ്മികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, പിന്നെ ജ്ഞാനയോഗം ഒക്കെ ചെയ്യുന്നവരെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ 3-ാമത്തെ കൂട്ടരാണ് ഭക്തർ. അവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. നേരത്തെ പറഞ്ഞല്ലോ ഭീഷ്മദേവൻ ഉത്തരായണം കാത്തല്ല കിടന്ന നമ്മൾ പറഞ്ഞതുകൊണ്ടാണ്. കാരണം എന്താ, അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണല്ലേ. അദ്ദേഹം എപ്പോ പോയാലും എവിടെയെത്തും? ഭഗവാന്റെ ധാമത്തിലോ വൈകുണ്ഠത്തിലോ എവിടെയാ താല്പര്യം എന്ന് വെച്ചാൽ അവിടെ എത്തും. അതുകൊണ്ടാ പറഞ്ഞത് ഭഗവാന്റെ ഒരു പേര് ഉത്തരായണൻ എന്നുള്ള പേരുണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ്. അപ്പോ എന്താണ് 3-ാമത്തെ കൂട്ടർ ഭക്തർ. അവര് രാത്രിയാണോ പകലാണോ എന്താണെങ്കിലും അവരെവിടെയാണ് എത്തുന്നത്? അവരുദ്ദേശിച്ച സ്ഥലത്ത് എത്താം എന്നാണ്. വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ അവർക്ക് എത്താം. അവർക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. അതാണ് ഈ 23-ാമത്തെ ശ്ലോകം മുതൽ 28-ാമത്തെ ശ്ലോകം വരെ കാണുന്ന. ശരീരം വിടാനുള്ള വഴികൾ സാധന ചെയ്യുന്ന വ്യക്തികളൊക്കെ, യോഗികളും ജ്ഞാനികളും ഒക്കെ സമയം പകല് മുതലായ തുടങ്ങിയ എന്നുവെച്ചാൽ വെളിച്ചമുള്ള പ്രകാശമുള്ള സമയമാണെങ്കിൽ ബ്രഹ്മജ്യോതിഷിലും ലയിക്കുന്നു. പിന്നെ അതേസമയം കർമ്മകാന്ഡികളാണെങ്കിൽ രാത്രി തുടങ്ങിയ സമയത്ത് പോകുന്നു. അവരെന്താണ്? ചന്ദ്രലോകം പോകുന്നു. രാത്രിയിൽ പോയാൽ ചന്ദ്രലോകം പോകുന്നു. വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ ഭക്തൻ ഏത് സമയം വേണമെങ്കിലും പോകാം. മറ്റത് രാത്രി പോയാൽ ചന്ദ്രലോകത്തായിരിക്കും വീണ്ടും ജനിക്കും. ചന്ദ്രലോകം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ഉത്കൃഷ്ട ലോകങ്ങളാണ്. വീണ്ടും ജനിക്കും. അതേസമയം ജ്ഞാനികളും പകല് പോവുകയാണെങ്കിൽ ബ്രഹ്മജ്യോതിഷിൽ എത്തിച്ചേരും. അവർക്ക് വീണ്ടും വരേണ്ടി വരത്തില്ല അല്ലെ. ബ്രഹ്മജ്യോതിഷിൽ അവർക്ക് പക്ഷെ സേവനം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകത്തില്ല. അതിനുള്ള ഭാഗ്യം കിട്ടത്തില്ല. ഭക്തരാണെങ്കിൽ ഏത് സമയത്ത് പകലോ രാത്രിയിലോ പോകാം. അവർക്ക് എവിടെ? ഭഗവാന്റെ ലോകത്ത് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അടുത്ത 27ഉം 28ഉം ശ്ലോകങ്ങള് പറയുന്നത് കൃഷ്ണാവബോധത്തിലുള്ള യോഗയുക്തനായ ഭക്തൻ അല്ലെങ്കിൽ യുക്തവൈരാഗി അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്രുതി പാർത്ഥ ജ്ഞാനൻ യോഗി മുഹ്യതി കശ്ചന. ജ്ഞാനൻ യോഗി തിരിച്ചു പറയുമ്പോൾ ജ്ഞാനൻ യോഗി മുഹ്യതി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗം യുക്തോ ഭവാർജുന വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ. വൈഹാത്യാനുണ്ടോ? ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്തേരിത സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈരിച്ചാദ്യം. അപ്പൊ ഈ 2 ശ്ലോകങ്ങളിൽ ഈ 2 വഴികളെ കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് അല്ലെ. ഭക്തൻ എന്ത് ചെയ്യാം? ഏത് സമയം വേണമെങ്കിലും പോകാം എന്നുള്ളതാണ്. അവിടെ ഒന്നും സംഭവിക്കത്തില്ല. എന്താ കിട്ടുകയുള്ളൂ? ഭഗവാന്റെ ധാമത്തിൽ തന്നെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വൈകുണ്ഠത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇത് ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് അതിന്റെ ഗുണം പറയുന്നതാണ്. വേദ പഠനം, യജ്ഞാചരണം, കർമ്മകാണ്ഡത്തിൽ വരുന്നതാണ് യജ്ഞാചരണം. പിന്നെ നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ, ദാനം, പിന്നെ നമ്മൾ കർമ്മകാണ്ഡത്തിൽ ചെയ്യുന്ന കാമ്യകർമ്മങ്ങൾ, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഭക്തിമാർഗം സ്വീകരിച്ചാലും മറ്റ് യോഗകളിൽ ചെയ്യുന്ന യോഗ ഏതാണ്? കർമ്മയോഗ, ജ്ഞാനയോഗ, പിന്നെ ധ്യാനയോഗ അല്ലെ. ഈ യോഗകളിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലങ്ങളെല്ലാം ഏതിൽ പെടും?
ഭക്തി മാർഗത്തിലൂടെ ചലിക്കുമ്പോ ആ ഫലങ്ങളെല്ലാം നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിയോഗ വഴി നമുക്ക് എല്ലാം നേടാനായിട്ട് സാധിക്കും. ഏത് യോഗയിലൂടെ നേടാമായിരുന്നതും നമുക്ക് ഏതിലൂടെ നേടാം? ഭക്തിയോഗ. ഭക്തിയോഗ ചെയ്ത ഏതാണ് നമുക്ക് ഏറ്റവും മുകളിലുള്ള സ്ഥലത്ത് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അല്ല ഒരാൾക്ക് അവിടെ എത്തണ്ട, സ്വർഗത്തിൽ പോയി തിരിച്ചു വന്നാൽ മതി എന്ന് വിചാരിക്കുന്നെങ്കിൽ അതാകാം. ഉത്കൃഷ്ട ലോകത്ത് പോകാനാണ് താല്പര്യമെങ്കിൽ അവിടെ പോകാം, അല്ലെ? അപ്പൊ എന്ത് വേണം? അല്ല ബ്രഹ്മനിൽ ലയിക്കാനാണ് താല്പര്യമെങ്കിൽ അതുമാകാം. അതേസമയം എന്താണ്, നമുക്ക് ധാമത്തിൽ പോകണം അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ പോകണം, അവിടെ നമുക്ക് ഭഗവാന് സേവനം ചെയ്താൽ മതി എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് അവിടെ തന്നെ എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തി മാർഗം സ്വീകരിച്ചാല് മറ്റ് യോഗകളിലൂടെ കിട്ടുന്ന എല്ലാ ഫലവും നമുക്ക് കിട്ടും. അതാണ് ഭക്തിയോഗയുടെ ഔന്നത്യം. ഒരു ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ഭക്തിയോഗയുടെ ഔന്നത്യത്തെ കുറിച്ച് ഉണ്ടോ എന്ന് സംശയം. അപ്പൊ എന്താണ്, ഭക്തന് എന്താണ് ഭക്തിയുഗ സേവനം ചെയ്താല് എവിടെ വേണോ എത്തിച്ചേരാം. അതുകൊണ്ട് ഭക്തിയോഗ ചെയ്യുക. കൃഷ്ണാവബോധത്തിൽ ഭക്തിയോഗം പരിശീലിക്കുന്ന ഒരു ഭക്തൻ വേദങ്ങളിൽ പറയുന്ന വേദ പഠനം, തപസ്, ദാനം, യജ്ഞങ്ങൾ തുടങ്ങിയവ ചെയ്താൽ കിട്ടുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും അർഹനാണ്. ഒരൊറ്റ പ്രയത്നമായ ഭക്തിയുഗ സേവനത്തിലൂടെ നമുക്കറിയാം, മറ്റതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏതാ എളുപ്പം? ഭക്തിയോഗയാണ് എളുപ്പം, അല്ലെ? അപ്പൊ അതിലൂടെ തന്നെ എല്ലാ യോഗകളെയും കർമ്മ, ജ്ഞാന, അഷ്ടാംഗ എല്ലാം മറികടന്ന് കൃഷ്ണലോകത്ത് എത്താനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഇങ്ങനെ ഭക്തി ചെയ്യാനായിട്ട്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് ഗുരുവിന്റെ ആശീർവാദം വേണം. ഗുരുവിന്റെ അല്ലെ, ഗുരു ഒരു വഴികാട്ടിയായിട്ട് നിൽക്കേണ്ടി വരും. പിന്നെ ആരുടെ? സത്സംഗം, അല്ലെ? അതിലാണ് നമുക്ക് ഭക്തിയുടെ സേവനം കൂടുതലായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഗുരുവിലും ഭഗവാനിലും വിശ്വാസം അർപ്പിച്ച് സത്സംഗത്തിലൂടെ നമ്മൾ ഭക്തിയുടെ സേവനം ഭഗവാനിൽ മനസ്സർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് നമ്മൾ ആരായിട്ട് മാറുന്നു? പരിശുദ്ധ ഹൃദയരായിട്ട് മാറുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഭൗതികമായിട്ടുള്ള ഒരു ആസക്തിയും ഇല്ലാതെ ഭഗവാനിൽ തന്നെ അതാണ് ആസക്തി, അല്ലെ? ഭഗവാനിൽ തന്നെ ആസക്തി ഉണ്ടായി നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആരുടെയും ശ്രമം, മറ്റുള്ളവരിൽ നിന്ന് സഹായം അവിടെ വേണ്ട. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി, പ്രവർത്തിച്ചാൽ മാത്രം മതി, അല്ലെ? അപ്പൊ സ്വമേധയ എന്നാണ് പറയുന്നത്. സ്വന്തം താല്പര്യം അനുസരിച്ച്, സ്വന്തം പ്രവർത്തനം അനുസരിച്ച് ഭഗവത് ധാമത്തിൽ എത്തി സച്ചിത് ആനന്ദം അനുഭവിക്കാം. സച്ചിത് ആനന്ദം. അപ്പൊ ശാശ്വതമായ നമ്മള് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനത്തോടു കൂടി പരിപൂർണമായിട്ടുള്ള സന്തോഷം എന്നെന്നും അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ചാകൃപാസിന്ധുഭേവജാപതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഏതാണ് ഗൗരനിതായ പ്രേമാനന്ദ. ഹരി ഹരി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി ഒരു